ിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഹോം യൂസിനെല്ലാം പറ്റുന്ന ഗ്ലോബൽ പവറിൻ്റെ ഹൈ പ്രഷർ ക്ലീനറാണ്. ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത് GP-S6 എന്നാണ്. ഇൻഡക്ഷൻ മോട്ടറാണ് ഈ മെഷീനിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ മെഷീൻ ഓട്ടോ സെക്ഷനിലും അല്ലെങ്കിൽ ടാപ്പിൽ നിന്ന് നേരിട്ട് വാട്ടർ കണക്ഷൻ കൊടുത്തും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ പവർ വരുന്നത് 1700 വാട്ട്സ് ആണ്. വർക്കിംഗ് പ്രഷർ വരുന്നത് 135 ബാർ ആണ്. ഈ മെഷീന് 6 മാസമാണ് കമ്പനി നൽകുന്ന വാറണ്ടി. മെഷീൻ്റെ മുകളിലായിട്ടാണ് ഓൺ ഓഫ് സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ പ്രഷർ അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രഷർ ഗേജും കൊടുത്തിട്ടുണ്ട്. 10 കിലോ ആണ് ഈ മെഷീൻ്റെ വെയിറ്റ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് വാട്ടർ ഇൻലെറ്റ് കണക്ഷൻ കൊടുക്കുന്നത്. ഇവിടെ ഒരു ഫിൽറ്റർ ഉപയോഗിക്കേണ്ടതുണ്ട്. ഫിൽറ്റർ ഇല്ലാതെ ഒരിക്കലും വാട്ടർ ഇൻലെറ്റ് കണക്ഷൻ കൊടുക്കരുത്. ഇവിടെ ആയിട്ടാണ് മെഷീൻ്റെ ഔട്ട്പുട്ട് കണക്ഷൻ കൊടുക്കേണ്ടത്, അതായത് ഗണ്ണിലോട്ടുള്ള കണക്ഷൻ. ഇനി നമുക്ക് മെഷീൻ്റെ കൂടെ എന്തെല്ലാം ആക്സസറീസ് ആണ് കിട്ടുന്നതെന്ന് നോക്കാം. ഇതാണ് ഈ മെഷീൻ്റെ യൂസർ മാനുവല്. ഇതാണ് ഈ മെഷീൻ്റെ കൂടെ കിട്ടുന്ന ഹൈ പ്രഷർ ഗണ്ണ്. ഈ ഗണ്ണ് എക്സ്റ്റെൻഡ് ചെയ്ത് ലോങ് ഗണ്ണും ആക്കാവുന്നതാണ്. നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാൻ സാധിക്കും. മെഷീനിൽ നിന്ന് ഗണ്ണിലോട്ട് വാട്ടർ കണക്ഷൻ കൊടുക്കേണ്ട ഹൈ പ്രഷർ ഓസ് ആണിത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 7 മീറ്റർ ആണ്. ഈ ഒരു ഫിൽറ്ററും ഓസുമാണ് ഓട്ടോ സെക്ഷനിൽ വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് മെഷീൻ്റെ കൂടെ കിട്ടുന്നത്. സോപ്പ് വാട്ടർ ഉപയോഗിക്കാനുള്ള ബോട്ടിലാണിത്. ഇത് ഗണ്ണിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നത് ഒരു HPC കണക്ടർ, ഒരു ട്രാൻസ്പെറൻറ്റ് ഫിൽറ്റർ, പിന്നെ ഒരു ഹോസ് ക്ലിപ്പും ആണ്. ഇനി നമുക്കിതെല്ലാം സെറ്റ് ചെയ്തിട്ട് മെഷീൻ ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം.